ഞാനുമായുള്ള ഫ്രണ്ട്ഷിപ്പിൽ തീരെ താല്പര്യമില്ല സിദ്ധാർത്ഥൻ സാറിന്. പിന്നെ എന്ത് ചെയ്യാനാ? നീ നിന്റെ കുടുംബ വീട്ടിലേക്ക് പോ, അതാണല്ലോ നല്ലത്. അവിടെ എന്നെ കേട്ടില്ല, അത്രത്തോളം പ്രശ്നമാണ് ഞാനും അവരും തമ്മില്. സമ്പത്തുമായിട്ടുള്ള ഡൈവോഴ്സും സിദ്ധുമായിട്ടുള്ള മാരേജും വഴക്കിന് കാരണം. എന്നാ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, നീ തിരിച്ച് നിന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് തന്നെ പോണം. സിദ്ധുവിന്റെ അടുത്തേക്ക് ഞാൻ പോവില്ല, സിദ്ധു വന്ന് എന്നെ വിളിക്കണം, എന്നാലേ ഞാൻ പോവൂ. നീ അത് പ്രതീക്ഷിച്ചിരുന്ന സിദ്ധാർത്ഥ സാറിന്റെ കൂടെ താമസിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല വേദികെ. നിന്റെ ഭർത്താവ് പിണക്കത്തിലിരിക്കല്ലേ, നിന്നോട് നല്ല ദേഷ്യം ഉണ്ടാവും. നീ തിരികെ ചെല്ലുമ്പോ ആ ദേഷ്യം കുറയും, പിണക്കവും മാറും, പിന്നെ നിങ്ങൾക്ക് പഴയതുപോലെ ജീവിക്കാം. എന്നാലും സിദ്ധു എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ, എനിക്ക് നല്ല സങ്കടമുണ്ട് നവീൻ. നിന്റെ കാര്യം ഓർത്ത് സിദ്ധാർത്ഥൻ സാറിന് നല്ല സങ്കടമുണ്ടാവും. അപ്പോഴത്തെ ദേഷ്യത്തിന് സാർ നിന്നെ ഇറക്കി വിട്ടല്ലേ, നീ അത് കാര്യമാക്കണ്ട. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ സിദ്ധു എന്നെ വീട്ടിലേക്ക് അയറ്റാതിരുന്നാലോ? അതവിടെ ചെന്നു കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ, എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. സിദ്ധാർത്ഥ സാറിന്റെ പ്രതികരണം അറിയാലോ. പോയി നോക്കാം അല്ലേ? യെസ്, അതാണ് നല്ലത്.